അടുത്ത പ്രശ്നം എന്താണ് പറഞ്ഞു ജിമിനെ അത് ഇപ്പോ ജാക്സ് ചേട്ടൻ നമ്മളെ വിളിച്ചു ചൂടായി എന്തോ ജാക്സ് ചേട്ടൻ എന്നൊക്കെ ഇനി പാദയാത്രയ്ക്ക് വേണ്ടി മാറണോ അമ്മ അനിയന പാസ് ആക്കാൻ പിന്നെ വന്നു മുക്കുകൊണ്ട് നമ്മെ ആപ്യാക്കാൻ നമുക്ക് പാലിക്കരുത് ഞാൻ ഇവിടെ പോവില്ല അയ്യോ ഏ ഇതിനെ പെട്ടെന്ന് നേർക്കുന്നേ അത് പുള്ളി നിന്നെ അടുത്ത് പിടിക്കാൻ ഞാൻ വളരെ വേഗം ആയിട്ട് ജാക്സ് ആയി ആകെ പാളുള്ള ഒരു തൊട്ടില ആണ് ജിമിൻ ദേ അത് മതിയാ ഒരു ദിവസം കാര്യം ഇനി വളരെ മൗലി മെന്റിംഗ് കളിക്കുന്നത് നടക്കാം അയ്യോ ദോഷം എങ്ങനെ ബാദ്മിൻ ഞാൻ ദോഷം ഇല്ലേ ഒരു സൊല്യൂഷൻ ആവശ്യം ഇതിനെ അവനെ നിഷ് പോലീസ് അങ്ങനെ വന്നായിരിക്കോ ഞാൻ ആ നിഷ് ഇറങ്ങി ദാ ഇങ്ങോട്ട് ഞാൻ വന്നായിരുന്നു അപ്പോൾ ഈ സേരം പോയോ അല്ലാരെ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞില്ല ആരാ ഞങ്ങളെ കണ്ടു ഏതാണ് ബാബി എനിക്ക് ഇപ്പറിയണം പറയാ ഞങ്ങൾ ഒരു അരമണിക്കൂർ മാറി നിന്നപ്പോഴത്തേക്ക് ആളാരാ നിങ്ങൾ രണ്ടും കൂടെ കണ്ടുപിടിച്ചാ നിങ്ങൾ മാത്രമല്ല ഞാനും ഹോബിയും കൂടെ ഇവിടുന്ന് മാറിയെന്ന കറക്റ്റ് ടൈമിൽ ഇവർ കണ്ടുപിടിച്ചതിൽ എന്തോന്നില്ല എടാ മോനെ ഇത് ആദ്യ പ്രതിയാണ് ഗതിയാണല്ലോ ശരിയാട്ടോ ഏയ് ഇവരൊന്നായിരിക്കില്ല എനിക്ക് വേറെ ഒരുത്തും സംശയമുണ്ട് അതും പറഞ്ഞ് നീ എന്തിനാണോ പന്നി എന്നെ നോക്കുന്നേ നീ കൂടുതലും ഉണ്ടാനൊന്നും വരണ്ടത് എന്റെ മോന്റെ കണ്ടാൽ തന്നെ ഒരു കള്ളലക്ഷണം ഉണ്ട് ചേടാ എനിക്കിപ്പോ ജന്മനാ കുറച്ച് സൗന്ദര്യം കൂടി പോയത് പെന്ത് വെച്ചാണോ എടാ കള്ളനെ നമ്പിയാലും കൊള്ളനെ നമ്പരുതെന്ന ശാസ്ത്രം ചൂടിച്ചു അവാർഡ് കിട്ടാനുള്ള സ്കോപ്പ് ഉണ്ട് കേട്ടോ പക്ഷേ മാല ഇവിടെ ഉണ്ടെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. അത് ശരി, ഞങ്ങളെ കൂട്ടാണ്ട് മാല ഒറ്റയ്ക്ക് മുക്കാനല്ലേ നിങ്ങൾ രണ്ടും പ്ലാൻ. സത്യം പറയടാ, നിങ്ങൾ രണ്ടും കൂടെ അടിച്ചു മാറ്റിയതല്ലേ അത്? ശബ്ദം വരണേ ഓ വെറുപ്പിൽ ചളി അടിച്ചുകൊണ്ടിരിക്കും
കാണിക്കാതെ വാ, പോയി നോക്കാം. നിങ്ങൾ നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ഫുഡ് റെഡി ആയിട്ടുണ്ട്. വാ വന്ന് കഴിക്ക്. ഓ എന്തൊരു മണം. ഇവൻ നന്നായോ? ശോ, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞു വിടാതെ ഇവനോട് പണിക്കാരനായിട്ട് നിർത്തായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അത്. ഇങ്ങനെ ഉണ്ടാവാതിരിക്കും. ഞാൻ എന്റെ സ്നേഹം മുഴുവൻ വാരി വേറെ ഉണ്ടാക്കിയ ഫുഡാ. നിങ്ങൾ കഴിക്ക്. അല്ല, നീ കഴിക്കണില്ലേടാ ജാക്സ, നീ കൂടി ഇരിക്കണം. എനിക്ക് വേണ്ട, ഇന്നലെ വയറ് ശരിയല്ലാത്തോണ്ട് ഞാൻ ഫാസ്റ്റിംഗ് ആക്കാന്ന് വിചാരിച്ചു. നിങ്ങൾ കഴിച്ചു. ഇവന് ഇത്ര സ്നേഹവും മാനസാന്തരമൊക്കെ ഐശ്വര്യം അങ്ങോട്ട് പറഞ്ഞു വിടണോ? അതെ, ഈ സ്നേഹം കണ്ടിട്ട് ഇവനെ ഇപ്പോഴും പിടിച്ചു നിർത്തിയാണ്ടല്ലോ, ഭാവിയിൽ നല്ല മുട്ടം പണി വരും. അതെ, എന്തേ അവരെത്തിട്ടാ. അല്ല, നിങ്ങൾ എന്താ ഭക്ഷണം കഴിക്കാതിരുന്ന് പെറുപെറുക്കണേ? എടാ, അത് പിന്നെ നീ വന്ന സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു ടൂർ പോവാൻ ഞങ്ങൾ പ്ലാൻ ഇട്ടു. ടൂറോ? ഞാൻ എപ്പോഴേ റെഡി. ടൂർ ടാക്സി 2 മണിക്കൂർ മുമ്പേ എത്തി. അപ്പൊ ജാക്സേട്ടൻ ആദ്യം പോയി അതിലിരുന്നോ? അല്ല, അപ്പൊ നിങ്ങൾ ആരും വരുന്നില്ലേ? ഞങ്ങൾ വീടൊക്കെ പൂട്ടിട്ട് വരാം. അപ്പൊ നീ ജാക്സേട്ടൻ ആദ്യം പൊക്കോ. ഓ, അത് ശരി, കേട്ടിട്ട് തന്നെ എനിക്ക് ത്രില്ലടിക്കണം. എന്നാ ഞാൻ ഇപ്പൊ തന്നെ പോയി വണ്ടിക്കകത്തിരിക്കാം. വേഗം വരണേ. ദൈവമേ, എല്ലാം നേരെ ആയാ മതിയായിരുന്നു. ഈ ടാക്സി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. എന്നെ പറ്റിച്ച് പ്രാന്താശുപത്രിയിൽ അയച്ചിട്ട് അവന്മാര് സുഖിച്ച് ജീവിക്കത്തില്ല. ഞാനൊന്ന് പുറത്തിറങ്ങട്ടെടാ, കാണിച്ചു തരാം. എനിക്ക് വയ്യായേ. എനിക്കും. അതെ, നിങ്ങൾക്കൊക്കെ വയറുവേദന എടുക്കണ്ടോ? ആ, എനിക്ക് നല്ല വയറുവേദന എടുക്കണ്ട്. എനിക്കും. പെട്ടെന്നൊന്നും ഇങ്ങനെ വരാൻ. ഇനി നമ്മളിങ്ങനെ ഡാൻസ് കളിച്ചോണ്ടായിരിക്കോ? ഏയ്, അത് നമ്മൾ എപ്പോഴും ചെയ്യണതല്ലേ. അതൊന്നും അല്ല, ഇതാ തെണ്ടി സ്നേഹം മാറിയിട്ടുണ്ടാക്കിയ ഫുഡിന്റെ ആണെന്ന് തോന്നുന്നു. അവൻ തിന്നാതിരുന്നപ്പോഴാണ് എനിക്ക് ഡൗട്ട് അടിച്ചത്. ആദ്യം ഞാൻ പോവാ, അർജന്റ്. എന്നാ രണ്ടാമത് ഞാൻ മൂന്നാമത്. മടുത്ത്. അതെ, ഇനി ഒന്നും നോക്കണ്ട, വേഗം ആന്റീനെ വിളിച്ച് മാറി തരാൻ പറ. ആ, ഞാൻ തന്നെ വിളിക്കാം. എന്താടാ? അതെ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.